അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മദീനത്തുൽ ഇൽമ് ദർസ് മീഡിയ പ്രേക്ഷകരെ, മിഡ്സ് മീഡിയ ഇന്ന് ചർച്ചയ്ക്കിടുന്നത് മുഹറം 10 അഥവാ ആഷൂറായിൻ്റെ അന്ന് നാം ചെയ്യേണ്ടുന്ന ചില കർമ്മങ്ങളെക്കുറിച്ചാണ്. അന്ന് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഈ വരുന്ന ശനിയാഴ്ച ദിവസമാണ് മുഹറം 10. അന്ന് നോമ്പനുഷ്ഠിച്ചാൽ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വേറെയും ആ ദിവസം ചെയ്യേണ്ടുന്ന പ്രവർത്തനങ്ങൾ എന്ന നിലക്ക് ഒരുപാട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. 10ഓളം കാര്യങ്ങൾ ചെയ്യണമെന്ന റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ അതിൽ 2 മാത്രമാണ് സഹീഹായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എന്ന് ഇമാമുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. ആ 2 കാര്യങ്ങൾ ഏതാണ് എന്ന് കൂടെ നമുക്ക് പരിശോധിക്കാം. ഫി യൗമി ആശൂറാ അശ്റുൻ തത്വസിൽ ബിഹസനതാനി വലഹാ ഫളലുൻ നുഖിൽ. ആശൂറാ ദിവസത്തിൽ 10 കാര്യങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്, മുത്തസിലായി വന്നിട്ടുണ്ട്. ബിഹസനതാനി വലഹാ ഫളലുൻ നുഖിൽ. അതിൽ 2 കാര്യത്തിന് വളരെ ഉദ്ധരിക്കപ്പെട്ട ശ്രേഷ്ഠതയുണ്ട്. അതിന് 2 ശ്രേഷ്ഠത അത് ഉദ്ധരിക്കപ്പെട്ടതാണ്. ഏതൊക്കെയാണ് 10 കാര്യങ്ങൾ? സുംസല്ലിസിൽ സുർആലിമൻ ഉദ്വഖതഹിൽ റഅസൽ യതീമിം സയതസദ്ദഖ് വതസിൽ. സും ഒന്ന് നീ നോമ്പനുഷ്ഠിക്കലാണ്, സ്വല്ലി നീ നിസ്കരിക്കലാണ്, സിൽ നീ കുടുംബബന്ധം ചേർത്തലാണ്, റുസ് ആലിമ സുർ ആലിമ നീ പണ്ഡിതനെ സന്ദർശിക്കലാണ്, ഉദ് നീ രോഗിയെ സന്ദർശിക്കലാണ്, വഖ്തഹിൽ നീ സുറുമയിടലാണ്, റഅസൽ യതീമിം തസദ്ദഖ് വതസിൽ യതീമിൻ്റെ തലങ്ങനെ സ്പർശിക്കുക, തലോടുക, സദഖ ചെയ്യുക, വഖ്തസിൽ കുളിക്കുക, വസിഅലൽ ലിയാലി ഖല്ലിം വഫറാ വസൂറത്തൽ ഇഖ്ലാസി ഖുല്ലൽ ഫന്തസിൽ. വസിഅലൽ ലിയാലി സന്താനങ്ങളുടെ മേൽ, കുടുംബത്തിന് മേൽ, തൻ്റെ ആശ്രിതരുടെ മേൽ ചെലവഴിക്കുക, വിശാലത കാണിക്കുക. ഖല്ലിം ലഫറ നഖം വെട്ടുക. വസൂറത്തുൽ ഇഖ്ലാസ് ഖുല്ലൽ ഫന്തസിൽ സൂറത്തുൽ ഇഖ്ലാസ് 1000 പ്രാവശ്യം ഓതുക. ഇങ്ങനെ 10 കാര്യങ്ങൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ 2 കാര്യത്തിനാണ് ബിഹസനതാനി വലഹാ ഫളലുൻ നുഖിൽ. അതിൽ 2 കാര്യത്തിനാണ് ഉദ്ധരിക്കപ്പെട്ട ശ്രേഷ്ഠതകൾ ഉണ്ടായിട്ടുള്ളത്. ശ്രേഷ്ഠതകൾ ഉദ്ധരിക്കപ്പെട്ടത് 2 കാര്യത്തിനാണ്. നോമ്പനുഷ്ഠിക്കുക, രണ്ടാമത്തത് ആശ്രിതർക്ക് വിശാലത ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മുഹറം 10ൻ്റെ അന്ന് നമ്മൾ വീട്ടിൽ നല്ല അടിപൊളി നോമ്പ് തുറയുണ്ടാക്കണം. അത് സുന്നത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഒന്നുകൂടെയുണ്ട്, ഈ മുഹറം 10ൻ്റെ അന്നായിരുന്നു മഹാനായ സയ്യിദുനാ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. നൂഹ് നബിയുടെ കാലത്ത് മഹാപ്രളയം ഉണ്ടായി, ഭൂമി മുഴുവൻ വെള്ളമായി. ആ ഭൂമിയുടെ വെള്ളം ഇറങ്ങി ആദ്യമായി മണ്ണിലേക്ക് ഇറങ്ങിയ ആ കപ്പലിൽ ഉണ്ടായിരുന്നവരുടെ പിൻഗാമികളാണല്ലോ ഇന്ന് ലോകത്തുള്ളത്. അന്ന് അവരാദ്യമായി ഒരുമിച്ച് കൂടി ഇറങ്ങി, അവർക്കെല്ലാവർക്കും വിശപ്പുണ്ട്, അവർ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചുന്ന പ്രത്യേക 7 തരം ധാന്യങ്ങൾ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു പ്രത്യേക വിഭവം ഉണ്ടാക്കി. അത് ഈ മുഹറം 10നായിരുന്നു. അതിൻ്റെ ഒരു സ്മരണ എന്നുള്ള നിലക്കും കൂടിയാണ് അന്ന് നമ്മൾ കുടുംബത്തിന് വിശാല ചെയ്യുന്നത്. ആ വിശാല ചെയ്യൽ സുന്നത്താണ്. ഏതൊക്കെയായിരുന്നു ആ 7 ധാന്യങ്ങൾ എന്ന് പറയുന്ന ഒരു കവിത ഇമാം ഹാഫിള് ഇബ്നു ഹജർ റഹിമഹുള്ളയുടേതായി മഹാനവറുകൾ ഏതാണെന്ന് പറയപ്പെടുന്ന ഒരു കവിതയുണ്ട്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് 7 ധാന്യങ്ങളെന്ന്. ഫി യൗമി ആശൂറാ സബ്ഉൻ തംതരിസ് ബുർറുൻ വറുസ്സുൻ സുമ്മ മാശിൻ വഅദസ് വഹിമ്മസും വലൂബിയ വൽഫൂലു ഹദാ ഹുവ സഹീഹു വൽ മൻഖൂലു. 7 ധാന്യങ്ങളാണ്. 7 ധാന്യങ്ങൾ ആശൂറാ ദിവസത്തിൽ സബഉൻ തംതരിസ് 7 ധാന്യങ്ങൾ കൂട്ടിയിട്ട് ഒന്നായിട്ടൊരു സാമ്പാർ വെക്കണ പോലെ 7 ധാന്യങ്ങൾ കൂട്ടിയിട്ട് ഒരുമിച്ചൊരു ഭക്ഷണം. ഏതൊക്കെയാണ്? ബുർറുൻ വറുസ്സുൻ സുമ്മ മാശിൻ വഅദസ്. ബുർറ് ഗോതമ്പം, അരി, പിന്നെ മാഷി എന്ന് പറഞ്ഞ ഉഴുന്ന്, അദസ് പയറ്, ഹിമ്മസ് കടല, ലൂബിയ ബീൻസ്, ഫൂല് അവരക്ക.
ഇങ്ങനെ 7 എണ്ണം. ഹാദാ ഹുവ സഹീഹു വൽ മൻഖൂലു, ഇത് ശരിയാണ്, ഉദ്ധരിക്കപ്പെട്ട കാര്യമാണ്. ഈ 7 ധാന്യങ്ങൾ കൂട്ടിയിട്ടാണ് അന്ന് അവർ ഭക്ഷണം ഉണ്ടാക്കി. ഇന്ന് അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കാന്നല്ല പറഞ്ഞത്, അന്ന് അവർ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ആ ഒരു സ്മരണ കൂടെ നമുക്ക് ഇവിടെ കുടുംബത്തിന് വിശാലത ചെയ്യുമ്പോൾ ഉണ്ട് എന്നാണ് പറഞ്ഞത്. എന്നാൽ കുടുംബത്തിന് അന്ന് വിശാലത ചെയ്യൽ പ്രത്യേകം സുന്നത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ നോമ്പനുഷ്ഠിക്കുക, കുടുംബത്തിന് വിശാലത ചെയ്യുക. പിന്നീട് ചില ഇമാമുകൾ, പ്രത്യേകിച്ച് മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് തൻ്റെ ഫത്ഹുൽ ബാരിയിൽ തന്നെ ഒരു വലിയ ദിക്ർ പറഞ്ഞിട്ടുണ്ട്. ആ ദിക്ർ ചൊല്ലിയാൽ അവൻ്റെ ഹൃദയം മരിക്കുകയില്ല എന്നാണ്. നമ്മളിങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ, ചത്തതിനൊക്കുമോ ജീവിച്ചിരിക്കുകയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഹൃദയം ജീവിച്ചിരിക്കണം, ചാകാതെ. ആ ഹൃദയത്തിന് ജീവൻ ഉണ്ടാവണോ, ഹൃദയം മരിക്കാതിരിക്കണോ, ഈ ദിക്ർ ആശൂറാ ദിവസത്തിൽ ചെല്ലണമെന്ന് ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. ഫത്ഹുൽ ബാരിയിലുണ്ട്. അതൊരു തവണ ചെല്ലിയാൽ മതി, കുറച്ച് ദീർഘമായ ദിക്റാണ്. എന്നാൽ വളരെ എളുപ്പത്തിൽ ചെല്ലാൻ പറ്റുന്നുണ്ട്. ഇമാം അജ്ഹൂരി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞൊരു ദിക്ർ, ഹസ്ബി അല്ലാഹു വ നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഇത് 70 പ്രാവശ്യം ഒരാൾ ആശൂറാ ദിവസത്തിൽ പറഞ്ഞാൽ കഫാഹുല്ലാഹു തആല ശർറ ദാലിക്കൽ ആം, ഈ ഒരു വർഷത്തിലുള്ള വിപത്തുകളൊക്കെ ഒഴിവാക്കപ്പെടുമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഈ 70 ദിക്ർ അതൊക്കെ എളുപ്പത്തിൽ ചെല്ലാൻ കഴിയും. 70 പ്രാവശ്യം ഇത് ചൊല്ലിയാൽ ഇങ്ങനെ പുണ്യമുണ്ടെന്ന്, ആശൂറാ ദിവസത്തിൽ ചൊല്ലിയാൽ പുണ്യമുണ്ടെന്ന് ഇമാം അജ്ഹൂരി റഹ്മഹുല്ലാഹ് പറഞ്ഞതായി ഇആനത്തുൽ താലിബീനിലൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള കർമ്മങ്ങളും ദിക്റുകളും നോമ്പുകളും കുടുംബത്തിന് വിശാലത ചെയ്തുമൊക്കെ വരുന്ന ഈ ശനിയാഴ്ച ദിവസത്തെ മുഹറം 10 അത് ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ നമ്മൾ ഒരുങ്ങുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.